നമസ്കാരം. റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന സമയമാണ്. ഓരോ ആരാധകരും തങ്ങളുടെ ടീമുകളിൽ നിന്ന് ആരൊക്കെ പുറത്തേക്ക് പോകുന്നു, ആരൊക്കെ പുതുതായിട്ട് ടീമിലേക്ക് വരുന്നു എന്നതൊക്കെ വളരെ ആകാംക്ഷയോട് കൂടിയിട്ട് നോക്കി നിൽക്കുന്ന ഒരു സമയമാണ്. ഇപ്പോൾ ഇതാ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു താരം ക്ലബ്ബ് വിട്ടു പോയിരിക്കുന്നു എന്ന വാർത്ത പുറത്തേക്ക് വരുന്നു. സ്പോർട്സ് കീടയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ശുഭ ഘോഷ് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുന്നു. അദ്ദേഹം പോയ സീസണിൽ ലോണിൽ ഈസ്റ്റ് ബംഗാളിലാണ് കളിച്ചത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിൻ്റെ താരമാണ്. ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ലോണിലായിരുന്നു അദ്ദേഹം ഈസ്റ്റ് ബംഗാളിൽ കളിച്ചിരുന്നത്. ആദ്യം മോഹൻ ബഗാനിലൂടെ അദ്ദേഹത്തിൻ്റെ സീനിയർ കരിയർ ആരംഭിക്കുന്നു. പിന്നീട് എറ്റിക്ക് മോഹൻ ബഗാൻ ആയപ്പോഴും അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് 2021 അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ISL ഒരു മത്സരവും അദ്ദേഹം കളിച്ചിട്ടില്ല. ലോണിൽ ഈസ്റ്റ് ബംഗാളിലേക്ക് പോവുകയായിരുന്നു. ആ താരത്തെയാണ് ഇപ്പോൾ റൗണ്ട് ഗ്ലാസ് പഞ്ചാബ് സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ ട്രാൻസ്ഫർ ഫീ എത്രയാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. ഇതാണ് ഇപ്പോൾ സ്പോർട്സ് കീട റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.